ഹായ്, ഞാൻ ഷിബു ഭരതൻ. ഞാൻ ഇന്ന് നിൽക്കുന്നത് കോട്ടയം കളക്ട്രേറ്റിനടുത്തുള്ള ഒരു വീട്ടിലാണ്. അത്യാവശ്യം പഴച്ചെടിയായിട്ട് ബന്ധപ്പെട്ട ജോലി നടക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്കും ഒരു പ്രചോദനം ആകാൻ വേണ്ടി ഞാൻ അത്യാവശ്യം പഴച്ചെടി പിടിപ്പിക്കുന്ന ഒരു വീഡിയോ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇടുകയാണ്. കാര്യം നിങ്ങൾക്കും ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന താല്പര്യവും ഇഷ്ടമൊക്കെ വർദ്ധിക്കാൻ വേണ്ടിയാണ്. പിന്നെ പോരാത്തതിന് നിങ്ങൾക്കും ഓരോ പഴച്ചെടിയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവും അറിവും ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെയാണ് പഴച്ചെടി നടുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. വിദേശിനം പഴച്ചെടിയായ റെയിൻ ഫോറസ്റ്റ് പ്ലം ആണ് ഈ കാണുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പഴവും ടേസ്റ്റുള്ള പഴവും. അതുപോലെ തന്നെ ജബോട്ടിക്കാബയാണ് ഈ കാണുന്നത്, ബ്രസീലിയൻ പഴമായ. അതുപോലെ തന്നെ തായ്ലാൻഡ് സപ്പോട്ടയാണ് ഈ കാണുന്നത്, ജംബോ സപ്പോട്ടയാണ്. നല്ല വലിപ്പമുള്ള സപ്പോട്ടയാണ്. എല്ലാം കായ്ച്ചു തുടങ്ങിയ പ്ലാന്റാണ് കൂടുതലും നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള പ്ലാന്റുകളെല്ലാം മണ്ണിലും വെക്കുന്നുണ്ട്. ഒരുപാട് പ്ലാന്റുകൾ, മാംഗോസ്റ്റിൻ, അതുപോലെ തന്നെ വിയറ്റ്നാം സൂപ്പർ എർലി എന്ന പ്ലാവ്, അതുപോലെ തന്നെ കുളമ്പ്, മാവിനങ്ങളിൽ നല്ലൊരു മാവായ കുളമ്പാണ്. എല്ലാം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. കാര്യം നമ്മളെപ്പോഴും, ഞാൻ എൻ്റെ വീഡിയോയിൽ എപ്പോഴും പറയുന്ന ഒരൊറ്റ കാര്യമാണ്, നമ്മളെപ്പോഴും പ്ലാന്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ചുകൂടി മുതിർന്ന പ്ലാന്റുകൾ തിരഞ്ഞെടുക്കുക. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾക്ക് അതിൻ്റെ വളർച്ചയും വലിപ്പവും ആസ്വദിക്കാനും പെട്ടെന്ന് തന്നെ പഴങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് നമ്മൾ ഏറ്റവും കുറച്ചുകൂടി മുതിർന്ന പ്ലാന്റ് എടുക്കാൻ പറയുന്നത്. പാകിസ്ഥാൻ മൾബറിയാണ്. ഇതെല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം ഡ്രമ്മിൽ നട്ട പെട്ടെന്ന് തന്നെ കായ്ക്കുന്ന പ്ലാന്റുകളിൽ ഒന്നാണ് പാകിസ്ഥാൻ മൾബറി. അതുപോലെ തന്നെ മലേഷ്യൻ ഫ്രൂട്ടായ സ്റ്റാർ ഫ്രൂട്ടാണ്. ഇതൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തുണ്ടെങ്കിലും ഇതൊരു മലേഷ്യൻ ഫ്രൂട്ടാണ്. കാര്യം ഇത് സ്വീറ്റാണ്. B70 എന്നറിയപ്പെടുന്ന ഒരു പഴമാണ്. അതുപോലെ തന്നെ മനില ടെന്നീസ് ബോൾ ചെറിയാണ് ഈ കാണുന്നത്. നല്ല പഴമാണ്. അതുപോലെ ജ്യൂസ് അടിക്കാൻ പറ്റിയ ബുഷ് ഓറഞ്ച് എല്ലാം പൂത്തു കായകൾ വരാനായി. അതുപോലെ ബറാബയാണ്, മലേഷ്യൻ ഫ്രൂട്ടായ ബറാബയാണ്. ലോങ്കൻ, ഡയമണ്ട് റിവർ ലോങ്കൻ. അതുപോലെ തന്നെ തായ്ലൻഡ് പിങ്ക് പേരയാണ്. അതുപോലെ തന്നെ ഒത്തിരി പ്ലാന്റുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നല്ല സൺലൈറ്റ് ഉള്ള വീടിന് മുന്നിലും പക്വശത്തും എല്ലാം നിറയെ ഡ്രമ്മിൽ പഴച്ചെടി വെച്ചിട്ടുണ്ട്. ഇത് ഒരു 6 മാസത്തിനുള്ളിൽ തന്നെ കായ്ച്ചു തുടങ്ങുന്ന വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. പോരാത്തതിന് സ്ഥലപരിമിതികളെ മറികടന്നുകൊണ്ട് ഇങ്ങനെ നമുക്ക് കൃഷി ചെയ്യാമെന്ന് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമാണ്. സ്ഥലം ഒരു വിഷയമല്ല, അത് ചെയ്യാനുള്ള മനസ്സാണ് നമ്മൾക്ക് ഏറ്റവും വലുത്. അതുപോലെ തന്നെ ഒഴിവ് സമയങ്ങളിൽ നിങ്ങളെല്ലാവരും കുട്ടികളുമൊത്ത് കൃഷിയിലേക്ക് ആ ഒരു താല്പര്യം മുൻനിർത്തിക്കൊണ്ട് എപ്പോഴും എല്ലാവരും അവരുടെ വീടിൻ്റെ മുറ്റത്ത് ഒഴിഞ്ഞ സ്ഥലത്ത് ഇതുപോലുള്ള പഴച്ചെടികളൊക്കെ വെച്ച് നിങ്ങളും ഒരു മാതൃകയാകുക.